നമസ്തേ. ഇന്ന് ഭാദ്രമാസത്തിലെ വെളുത്തപക്ഷ ചതുർത്ഥി നാൾ അഥവാ കറുത്തവാവ് കഴിഞ്ഞ നാലാം ദിവസം. ഈ പുണ്യദിനമാണ് പ്രഥമദേവനായ ഗണപതിയുടെ ജന്മദിനമായി കരുതപ്പെടുന്ന വിനായക ചതുർത്ഥി. ഗണേശ ചതുർത്ഥി എന്നും അത്തചതുർത്ഥി എന്നുമൊക്കെ ഈ ദിവസം അറിയപ്പെടുന്നു. ആത്മീയ ചൈതന്യത്തിൻ്റെ കേന്ദ്രബിന്ദുവായ മൂലാധാര ചക്രത്തിൻ്റെ അടിസ്ഥാന ദേവതയാണ് ശ്രീ മഹാഗണപതി. ഏവരിലും കുടികൊണ്ട് ശക്തിയും ബുദ്ധിയും പ്രവഹിപ്പിക്കുന്ന മഹാഗണപതിയെ പ്രീതിപ്പെടുത്തി സർവ വിഘ്നങ്ങളും അകറ്റി അഭീഷ്ടസിദ്ധി കൈവരിക്കാനുള്ള മഹാപുണ്യദിനം കൂടിയാണ് വിനായക ചതുർത്ഥി എന്നാണ് ഹൈന്ദവ വിശ്വാസം. ഹൈന്ദവ ദർശനത്തിലെ എല്ലാ രൂപങ്ങളെയും ദൈവങ്ങളെയും പോലെ തന്നെ ഗണപതിയുടെ രൂപത്തിനും അതിൻ്റേതായ ബിംബകൽപ്പനകളുണ്ട്. ആദ്യ നാദമായ പ്രണവ സ്വരൂപമായാണ് ഗണേശനെ കണക്കാക്കപ്പെടുന്നത്. ഗണേശ പുരാണത്തിൽ ഗണപതിയുടെ 32 രൂപഭാവങ്ങളെക്കുറിച്ചുള്ള വിശദമായ വർണ്ണനയുണ്ട്. എന്നാൽ അതിൽ നിന്നും ഞങ്ങൾ ഒരു 8 രൂപങ്ങളെ, 8 ഗണേശ സങ്കല്പങ്ങളെ നിങ്ങൾക്കായി അവതരിപ്പിക്കുകയാണ്. നമ്മൾ ഭാരതത്തിൽ ആരാധിക്കുന്ന അല്ലെങ്കിൽ ഭാരതത്തിൽ പൊതുവേ കാണപ്പെടുന്ന 8 സങ്കല്പത്തിലുള്ള ഗണേശ വിഗ്രഹങ്ങളുടെ ഒരു പരിചയപ്പെടുത്തലാണ് ഈ ഒരു പ്രത്യേക പരിപാടിയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഈ ഓരോ ഗണേശ വിഗ്രഹങ്ങളും അതിൻ്റെ സവിശേഷതകളും അതിൻ്റെ പ്രത്യേകതകളുമൊക്കെ നമുക്ക് കണ്ട് മനസ്സിലാക്കാം. അതിലേക്കായി നമുക്ക് ചെറിയൊരു യാത്ര നടത്താം, ഒരു ചെറിയ തീർത്ഥയാത്ര. ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ 32 രൂപഭാവങ്ങളിലുള്ള ഗണപതി വിഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട 8 വിഗ്രഹങ്ങളെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്, അല്ലെങ്കിൽ 8 സങ്കല്പങ്ങളെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അതിൽ ആദ്യത്തേത് എന്താ, ഈ കാണുന്ന ഈ രൂപമാണ് മഹാഗണപതി സങ്കല്പം. രത്നപീഠത്തിൽ ഇരിക്കുന്ന സങ്കല്പത്തിലുള്ള വിഗ്രഹമാണ് മഹാഗണപതിയുടേത്. ചതുർബാഹുവായ വിഗ്രഹത്തിൻ്റെ പുറകിലെ വലത് കൈയിൽ മഴുവും പുറകിലെ ഇടത് കൈയിൽ കയറും, മുന്നിലെ ഇടത് കൈയിൽ മോദകവും കാണാം. മുന്നിലെ വലത് കൈ അഭയ മുദ്രാങ്കിതമാണ്. വലത്തോട്ടാണ് തുമ്പിക്കൈയുടെ സ്ഥാനം. നാളികേരമുടക്കിലാണ് മഹാഗണപതിക്കുള്ള പ്രധാന വഴിപാട്. ഇതുകൂടാതെ അപ്പം, അട, മോദകം, ഗണപതി ഹോമം, കറുകമാല തുടങ്ങിയവയും മഹാഗണപതിക്ക് സമർപ്പിക്കുന്ന മറ്റ് പ്രധാന വഴിപാടുകളാണ്. നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ കാണപ്പെടുന്ന ചിത്രം ഈ ഒരു മഹാഗണപതി സങ്കല്പത്തിലുള്ളതാണ്. ഏറെ ഭവനങ്ങളിലുമുള്ള ചിത്രങ്ങൾ ഈ ഒരു സങ്കല്പത്തിൽ ഉള്ളവ തന്നെയാണ്. അതുകൂടാതെ തന്നെ നമ്മുടെ കേരളത്തിൽ തന്നെ മഹാഗണപതി പ്രതിഷ്ഠയുള്ള പ്രധാന ക്ഷേത്രങ്ങളെക്കുറിച്ച് കൂടി നമ്മൾ പ്രതിപാദിക്കേണ്ടതായുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം തിരുവനന്തപുരത്ത് തലസ്ഥാനത്തിൻ്റെ ഹൃദയഭാഗത്ത് ശ്രീപത്മനാഭൻ്റെ തിലകക്കുറിയായി വർത്തിക്കുന്ന ഒരു മഹാക്ഷേത്രമുണ്ട്, പഴവങ്ങാടി ശ്രീ മഹാഗണപതി ക്ഷേത്രം. അവിടുത്തെ ആ ഒരു വിഗ്രഹ പ്രതിഷ്ഠ അതൊരു മഹാഗണപതി സങ്കല്പത്തിൽ ഉള്ള ഒരു രൂപമാണ്. അത് കഴിഞ്ഞാൽ കൊട്ടാരക്കരയിൽ നമുക്കറിയാം, കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രം, പെരുന്തച്ഛൻ പ്രതിഷ്ഠിച്ചു എന്ന് കരുതിപ്പോരുന്ന കൊട്ടാരക്കരയിലെ ആ ഒരു വിഗ്രഹവും മഹാഗണപതി സങ്കല്പത്തിലുള്ളതാണ്. അതൊരു ശിവക്ഷേത്രമാണെങ്കിലും ഗണപതിയുടെ നാമധേയത്താലാണ് ആ ക്ഷേത്രം പ്രസിദ്ധി ആർജിച്ചിരിക്കുന്നത്. അവിടുത്തെ ഉണ്ണിയപ്പത്തെക്കുറിച്ചൊക്കെ നമുക്കറിയാം, വളരെ പ്രസിദ്ധി ആർജിച്ചതാണ് കൊട്ടാരക്കരത്തെ ഉണ്ണിയപ്പം. അതുപോലെ ഈ ക്ഷേത്രങ്ങളെ പോലെ തന്നെ പ്രാധാന്യമർഹിക്കുന്ന മറ്റൊരു മഹാഗണപതി പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ് ശബരിമലയുടെ തീർത്ഥാടന പാതയിലുള്ള പമ്പയിലെ മഹാഗണപതി ക്ഷേത്രം. പമ്പയിലെത്തുന്ന ഭക്തർ പമ്പാഗണപതിയെ കുമ്പിട്ടാണ് ശബരിമലയിലേക്കുള്ള ആ ഒരു പ്രയാണം ആരംഭിക്കുന്നത്. ആ പമ്പയിൽ വർത്തിക്കുന്നതും മഹാഗണപതി തന്നെയാണ്. ആ മഹാഗണപതിയുടെ പ്രതിഷ്ഠയാണ് അവിടെയും കാണാൻ കഴിയുന്നത്. ഇങ്ങനെ ഈ സർവചരാചരങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രതിഷ്ഠയാണ് ഈ മഹാഗണപതിയുടേത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അഭയ മുദ്രയാണ് കൈകളിൽ പ്രകടമാകുന്നത്. അതുകൊണ്ട് തന്നെ ഭക്തരുടെ ഏത് അഭീഷ്ടങ്ങളും നിറവേറ്റാൻ മഹാഗണപതിക്ക് കഴിയും എന്നാണ് പറയുന്നത്. ഇനിയും നമ്മൾ പരിചയപ്പെടേണ്ടതായുള്ള നിരവധി ഗണപതി രൂപങ്ങളുണ്ട്. അത് ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഈ കാണുന്നതാണ് ബാലഗണപതി. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ കുട്ടികളുടെ രൂപ സാദൃശ്യങ്ങളോടുകൂടിയുള്ള ഗണേശ ഭാവമാണ് ബാലഗണപതിയുടേത്. സിന്ദൂരവർണ്ണനായ ബാലഗണപതി നിൽക്കുന്ന രൂപത്തിലുള്ള വിഗ്രഹ പ്രതിഷ്ഠയാണ് പൊതുവെ നമ്മൾ കാണപ്പെടുന്നത്. എങ്കിലും ഇരിക്കുന്ന രൂപത്തിലുള്ള പ്രതിഷ്ഠയും പലയിടങ്ങളിലും കാണുന്നുണ്ട്. ബാലഗണപതിയുടെ ഈ ഒരു വിഗ്രഹം ചിലയിടങ്ങളിൽ ചതുർബാഹുവായും കാണപ്പെടുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഇവിടെ കാണുന്നത് രണ്ട് കൈകളോടുകൂടിയ ആ ഒരു ബാലവിഗ്രഹമാണ്.
അതുപോലെ തന്നെ ബാലഗണപതിയുടെ കരങ്ങളിൽ പഴം മാമ്പഴം എന്നിവയാണ് പ്രധാനമായും കാണുന്നത്. ഇവ അതുപോലെ കരിമ്പും ചിലയിടങ്ങളിൽ കാണാറുണ്ട്. ഇവ സമ്പൽ സമൃദ്ധിയെ ആണ് സൂചിപ്പിക്കുന്നത്. കേരളത്തിൽ ബാലഗണപതി സങ്കല്പത്തിലുള്ള ഒരു പ്രധാന ക്ഷേത്രം എന്ന് നമുക്ക് എടുത്തു പറയാവുന്നത് കോട്ടയം ജില്ലയിലെ പാലായിലുള്ള ഇടയാറ്റ് ബാലഗണപതി ക്ഷേത്രമാണ്. ഏറെ പ്രസിദ്ധമാണ് ഈ ക്ഷേത്രം. പ്രത്യേകിച്ചും വിനായക ചതുർത്ഥി നാളിലൊക്കെ അവിടെ ഏറെ വിശേഷമാർന്ന ചടങ്ങുകൾ നടക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. ബാലഗണപതി ആയതുകൊണ്ട് തന്നെ മോദകം, അവിൽ, അതുപോലെ ഉണ്ണിയപ്പം, ഇതൊക്കെ ഇവിടുത്തെ ഇഷ്ട വഴിപാടുകളുമാണ്. ഇതാണ് ബാലഗണപതിയെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് പൊതുവായി പറയാനുള്ളത്. വളരെ ആകർഷകമായ ഒരു രൂപമാണ് നമ്മൾ ഈ കാണുന്ന ബാലഗണപതിയുടെ ഈ ഒരു കുഞ്ഞ് രൂപം. അത് കാണുന്ന മാത്രയിൽ തന്നെ നമുക്കൊരു ഓമനത്വവും ഒരു ആരാധനയ്ക്കപ്പുറം ഒരു കുട്ടിയെ കാണുന്ന ഓമനത്വവും ഒക്കെയാണ് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. ഇതുകൊണ്ടൊന്നും തീരുന്നില്ല ഗണേശ വിശേഷങ്ങൾ. ഇതിലും വിചിത്രമായ അല്ലെങ്കിൽ ഇതിലും വിശേഷമാർന്ന ഒട്ടേറെ രൂപങ്ങൾ ഇനിയുമുണ്ട്. നമുക്ക് ഇനിയും പരിചയപ്പെടേണ്ടത് അത്തരം ചില രൂപങ്ങളാണ്. അതിൻ്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. മുപ്പത്തിരണ്ട് രൂപങ്ങളിലുള്ള ഗണപതി ഭഗവാന്റെ ആ സവിശേഷമാർന്ന രൂപങ്ങൾ, അതിൽ നിന്നും നമ്മൾ തിരഞ്ഞെടുത്ത ചില രൂപങ്ങളെക്കുറിച്ചുള്ള ആ ഒരു പഠനം അല്ലെങ്കിൽ അതിൻ്റെ ഒരു പരിശോധനയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മറ്റൊരു സവിശേഷമാർന്ന രൂപത്തെക്കുറിച്ചാണ്, സിദ്ധി വിനായകൻ. സിദ്ധി, ബുദ്ധി, തടസ്സങ്ങൾ എന്നിവയുടെ പ്രതീകമാണ് വിഘ്നേശ്വരൻ എന്ന് പൊതുവെ പറയാറുണ്ട്. ഗണപതി വിഘ്ന വിനാശകനാണ്. അതുകൊണ്ട് തന്നെ സിദ്ധിബുദ്ധി ദായകൻ കൂടിയാണ് വിനായകനെന്നും പറയുന്നു. ദക്ഷിണ ഭാരതത്തിലാണ് സിദ്ധിവിനായക സങ്കല്പത്തിൽ ഗണപതിയെ ഏറെ ആരാധിക്കുന്നതായി നമ്മൾ കണ്ടുവരുന്നത്. എങ്കിലും നമ്മുടെ ഈ കേരളത്തിലും ഇതേ സങ്കല്പത്തിലുള്ള ഒരു ക്ഷേത്രമുണ്ട്, മധുർശ്രീ അനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രം. കാസർഗോഡ് പട്ടണത്തിൽ നിന്നും 8 കിലോമീറ്റർ അകലെയാണ് മധുവാഹിനി എന്ന അവരനാമത്തിൽ അറിയപ്പെടുന്ന മെഗ്രാൻ പുഴയുടെ കരയിൽ സ്ഥിതി ചെയ്യുന്ന ഈ മഹാക്ഷേത്രം. വളരെയധികം വലിപ്പമുള്ള വിഗ്രഹമാണ് ഈ സിദ്ധിവിനായക ക്ഷേത്രങ്ങളിൽ നമ്മൾ പൊതുവെ കാണപ്പെടുന്നത്. ഈ മധുവിനായക ക്ഷേത്രത്തെക്കുറിച്ച് പറയുമ്പോഴും അവിടുത്തെ വിഗ്രഹം നാൾക്ക് നാൾ വളരുന്നു എന്നൊരു ഐതിഹ്യവും ഇതിന് പിന്നിലുണ്ട്. അത് പൊക്കത്തിലുള്ള വളർച്ചയല്ല, വീതിയിലേക്കുള്ള ഒരു വളർച്ചയാണെന്നാണ് ഐതിഹ്യങ്ങൾ പറയുന്നത്. അത് ചരിത്രകാരന്മാരും പറയുന്നുണ്ട്, അവിടെ അങ്ങനെ വളരുന്നു എന്ന് തന്നെയാണ് ഇപ്പോഴും ആ ഒരു പ്രദേശത്തെ വിശ്വാസം. എന്തുതന്നെയായാലും സിദ്ധി വിനായകൻ ആ ഒരു രൂപമാണിത്. ഇത് പൊതുവേ നമ്മൾ ഉത്തരേന്ത്യയിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ അവിടെയൊക്കെ നമ്മൾ പൊതുവായി കാണപ്പെടുന്ന ഒരു സിദ്ധിവിനായക ക്ഷേത്രങ്ങൾ ഏറെ നമ്മൾ കാണാറുണ്ട്. ആ ഒരു രൂപത്തിലുള്ള ഒരു ഭാവമാണ് ഈ ഒരു വിഗ്രഹത്തിൽ നമ്മൾ കാണുന്നത്. ഇനിയും നമ്മൾ പരിചയപ്പെടുന്നത് ഇതിലും വളരെയേറെ വിചിത്രമായ ഒരു രൂപത്തെക്കുറിച്ചാണ്. അത് എന്താണെന്ന് നമുക്ക് കണ്ടറിയാം. മറ്റ് ഗണേശ രൂപങ്ങളിൽ നിന്നും വിചിത്രമായ ഒരു രൂപത്തെക്കുറിച്ചാണ് ഇനി നമ്മൾ പരാമർശിക്കുന്നത്. ഇതാണ് ശക്തി ഗണപതി. സിന്ദൂരവർണ്ണത്തിൽ ചതുർഭുജങ്ങളോടുകൂടി ഇടതുമടിയിൽ ഒരു സ്ത്രീരൂപത്തെ ഇരുത്തി കാണപ്പെടുന്ന രൂപമാണ് ശക്തി ഗണപതിയുടേത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ശക്തിയുടെ ഉറവിടം തന്നെയാണ് ഈ രൂപം. മടിയിൽ ഇരുത്തിയിരിക്കുന്ന ഈ സ്ത്രീരൂപമാണ് ശക്തിയുടെ ഉറവിടം എന്നാണ് സങ്കല്പം. ചെന്നൈ, ബാംഗ്ലൂർ, ഹൈദരാബാദ് എന്നിവിടങ്ങളിലാണ് ശക്തി ഗണപതി ക്ഷേത്രങ്ങൾ പ്രധാനമായും കണ്ടുവരുന്നത്. കേരളത്തിൽ ഈ അടുത്ത കാലത്തായി ചില പ്രദേശങ്ങളിലും ഈ സങ്കല്പത്തിലുള്ള ഗണേശാരാധനയ്ക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. എന്തുതന്നെയായാലും വളരെയധികം നമ്മളധികം കാണപ്പെടാത്ത രീതിയിലുള്ള, ഒരുപക്ഷെ ചിത്രങ്ങളിൽ മാത്രം കണ്ടിട്ടുള്ള ഒരു രൂപമാണ് ഈ ശക്തി ഗണപതിയുടേത്. ഇനിയും നമ്മൾ പരിചയപ്പെടുന്നത് ഇതിലും വിശേഷമാർന്ന, ഇതിലും സവിശേഷമാർന്ന, വ്യത്യസ്തതയാർന്ന ഒരു രൂപത്തെക്കുറിച്ചാണ്. അത് എന്താണെന്നാണ് സംശയമെങ്കിൽ അത് നമുക്ക് നേരിട്ട് കണ്ടറിയാം. വ്യത്യസ്തമാർന്ന ഒരു രൂപം, ഇതുവരെ നമ്മൾ കണ്ട ഗണപതി ഭാവങ്ങളിൽ നിന്നൊക്കെ വളരെ വിചിത്രമായ ഒരു രൂപമാണ് ഈ കാണുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ നൃത്യഭാവത്തിലുള്ള ഗണേശ രൂപമാണ് നൃത്യഗണപതി അഥവാ നർത്തന ഗണപതി. മാതാപിതാക്കളായ ശിവനെയും പാർവതിയെയും സന്തോഷിപ്പിക്കാൻ ശിവതാണ്ഡവ സമാനമായ നൃത്തമാടിയ ഗണപതി രൂപമാണ് ഇതെന്ന് ഐതിഹ്യം പറയുന്നു. ഈ രൂപത്തിലുള്ള വിഗ്രഹപ്രതിഷ്ഠ പൊതുവെ കാണാറില്ല എങ്കിലും പല ക്ഷേത്രങ്ങളുടെ ചുമർചിത്രങ്ങളിലും ശില്പ സമുച്ചയങ്ങളിലുമൊക്കെയാണ് ഈ ഒരു അപൂർവ രൂപം കാണപ്പെടുന്നത്. എന്നാൽ
ഗണേശ പുരാണത്തിലും അതുപോലെ തന്നെ 32 ഗണേശ രൂപങ്ങളിലുമൊക്കെ പ്രതിപാദ്യമുള്ള രൂപം തന്നെയാണ് നർത്തന ഗണപതിയുടേത്. ചതുർബാഹു രൂപത്തിൽ കാണപ്പെടുന്ന നർത്തന ഗണപതിയുടെ ഒരു കയ്യിൽ ശിവതാണ്ഡവത്തിൻ്റെ പ്രധാന വാദ്യമായ ഡമരുവും നമുക്ക് കാണാനാകും. അതുമാത്രമല്ല, പത്മത്തിൻ്റെ മുകളിലാണ് ഈ ഒരു നർത്തന ഗണപതിയുടെ നൃത്യം അരങ്ങേറുന്നത്. ഈ കാണുന്ന ഒരു പത്മം, ഈ ഒരു പത്മരൂപത്തിൻ്റെ മുകളിലാണ്, താമരയുടെ മുകളിൽ നിന്ന് നൃത്തം വയ്ക്കുന്ന ഗണപതിയാണ് നമുക്ക് ഈ രൂപത്തിൽ കാണാനാകുന്നത്. ഈ കണ്ട നമ്മളിപ്പോൾ തന്നെ കുറേ ഗണപതി രൂപങ്ങൾ കണ്ടു. ഇനിയും കാണാനുള്ളത് ഇതിലും വിചിത്രമായ ചില രൂപങ്ങളാണ്. ഗണപതിയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക്, അല്ലെങ്കിൽ കൂടുതൽ രൂപങ്ങൾ നമുക്ക് പരിചയപ്പെടാം. അതിലേക്കായാണ് ഇനിയും ഉള്ള നമ്മുടെ യാത്ര. മുപ്പത്തിരണ്ട് ഗണപതി രൂപങ്ങളിൽ 11-ാമതായി പറയപ്പെടുന്ന രൂപമാണ് ഈ കാണുന്നത്, ഹേരമ്പ ഗണപതി. വളരെയധികം പ്രത്യേകതകളുള്ള ഒരു രൂപം കൂടിയാണ് ഇത്. 6 കൈകളോടുകൂടിയുള്ള ഈ രൂപം സിംഹാരൂഢനായിട്ടാണ് കാണപ്പെടുന്നത്. മാത്രമല്ല, 5 മുഖമുള്ള ഈ ഗണപതി രൂപത്തിന് വെളുത്ത നിറമാണുള്ളത്. ബലഹീനരുടെ രക്ഷകൻ എന്നാണ് ഈ ഗണപതിയെ അറിയപ്പെടുന്നത്. ആദി ശങ്കരാചാര്യർ ഭജിച്ചിരുന്നത് ഹേരമ്പ ഗണപതി അഥവാ പഞ്ചമുഖ ഗണപതിയെ ആയിരുന്നത്രേ. അതുകൊണ്ടാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെ ഗണപതി പ്രതിഷ്ഠ പഞ്ചമുഖ ഗണപതി ആയത് എന്നും ഐതിഹ്യങ്ങൾ പറയുന്നു. അത് ഇപ്പോൾ നമുക്ക് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെത്തുന്ന ഏതൊരു വ്യക്തിക്കും ഇപ്പോഴും അവിടെ കാണാനാകുന്നത് ആ ഒരു പഞ്ചമുഖ ഗണപതി ക്ഷേത്രം തന്നെയാണ്. അപ്പോൾ ആദിശങ്കരാചാര്യരുടെ ആ ഒരു ആരാധനാ മൂർത്തി ആയിരിക്കണം ഒരുപക്ഷെ ഇന്നും അവിടെ ആ പഞ്ചമുഖ ഗണപതിയായി കുടികൊള്ളുന്നത് എന്നാണ് വിശ്വാസം. അതാണ് നമ്മളിപ്പോൾ ഹേരമ്പ ഗണപതി, ഇപ്പോൾ കണ്ട ഹേരമ്പ ഗണപതിയുടെ ആ ഒരു സങ്കല്പത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനുള്ളത്. ഇനിയും നമ്മൾ കാണുന്നത് മറ്റൊരു വിശിഷ്ട രൂപമാർന്ന ഗണപതി ഭഗവാന്റെ മറ്റൊരു രൂപമാണ്. അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഗണപതിയുടെ വ്യത്യസ്തമാർന്ന ഭാവങ്ങളിലൂടെയാണ് നമ്മൾ ഇപ്പോൾ ഒരു യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ ഒരു രൂപം, സവിശേഷമാർന്ന ഗണപതിയുടെ മറ്റൊരു രൂപമാണ്. ഇതാണ് വീരഗണപതി. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ വീരനായ ആയുധധാരിയായ ഒരു ഗണപതിയെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. 16 കൈകളോടുകൂടിയ വീരഗണപതി സങ്കല്പം അത് നിൽക്കുന്നതായും കാണുന്നുണ്ട്, ചിലയിടങ്ങളിൽ അത് ഇരിക്കുന്ന പ്രതിഷ്ഠയായും കാണുന്നുണ്ട്. വീരഗണപതിയുടെ ഒരു ആരാധന പൊതുവെ കാണപ്പെടുന്നത് തമിഴ്നാട് പ്രദേശത്താണ്. കാര്യം ശത്രു സംഹാര പൂജയൊക്കെ പ്രത്യേകമായി ചെയ്യുന്ന ഒരു മൂർത്തി കൂടിയാണ് വീരഗണപതിയുടേത്. എന്നാൽ നമുക്കത് എടുത്തു പറയാൻ പറ്റുന്ന ഒരു ക്ഷേത്രം മധുര മീനാക്ഷി ക്ഷേത്രത്തിലുള്ള ഒരു ഉപപ്രതിഷ്ഠയാണ്. അവിടെ ആ ഒരു ഉപപ്രതിഷ്ഠയിൽ ഈ ഒരു വീരഗണപതിയെ ആരാധിക്കുന്നുണ്ട്. 16 കൈകളിലും ആയുധമേന്തിയ ഗണപതിയുടെ ആ ഒരു വീരരൂപം, ആ ഒരു രൂപമാണ് നമുക്ക് ഈ ഒരു വീരഗണപതിയുടെ രൂപത്തിൽ കാണാനാകുന്നത്. ഇങ്ങനെ നമ്മൾ ഇത്തരത്തിൽ ഗണപതിയുടെ ഓരോ വശങ്ങൾ അല്ലെങ്കിൽ ഓരോ രൂപങ്ങളെക്കുറിച്ചും മനസ്സിലാക്കുമ്പോൾ അതിലൊക്കെ ഒളിഞ്ഞിരിക്കുന്ന ഒരു തത്വമുണ്ട്. കാര്യം മഹാഗണപതിയിൽ തുടങ്ങി നമ്മളിപ്പോൾ വീരഗണപതിയുടെ രൂപത്തിൽ വരെ എത്തി നിൽക്കുന്നു. അപ്പോൾ ചില ഇടത്ത് സ്വാത്വികഭാവമാണ്, ചിലയിടത്ത് വീരപരിവേഷമാണ്, ചിലയിടത്ത് ശക്തിയുടെ പ്രതീകമാണ്. അങ്ങനെ മനുഷ്യൻ്റെ ജീവിത അവസ്ഥ പോലെ തന്നെ പല രൂപങ്ങളെ പ്രതിനിധീകരിക്കുന്നതാണ് ഈ ഒരു ഓരോ ഗണപതി രൂപങ്ങൾ എന്ന ഒരു സത്യം കൂടി നമുക്ക് മനസ്സിലാക്കാനാകും. ഇനിയും നമ്മൾ പരിചയപ്പെടുന്നത് ഒരു 8-ാമത്തെ രൂപമായി നമ്മൾ പരിചയപ്പെടുന്നത് അതിവിശേഷമാർന്ന ഒരു രൂപമാണ് ഗണപതിയുടെ. ഒരുപക്ഷെ അധികമൊന്നും ആർക്കും അറിയാത്ത ഒരു രൂപം കൂടിയാണ് ഇനി നമ്മൾ പരിചയപ്പെടുന്നത്. അത് ഏതാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. സ്ത്രീരൂപത്തിലുള്ള ഗണപതിയുടെ വ്യത്യസ്തമാർന്ന ഒരു ഭാവമാണ് നമ്മൾ ഈ കാണുന്നത്, വിനായകൻ. ഗണപതിയുടെ സ്ത്രീരൂപത്തിൻ്റെ ഇതിഹാസവും ആരാധനയും ചില പുരാണങ്ങളിലും പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. അന്ധകൻ എന്ന രാക്ഷസൻ പാർവതീദേവിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോഴാണ് വിനായകിയെ സൃഷ്ടിച്ചത് എന്നാണ് ഐതിഹ്യങ്ങൾ പറയുന്നത്. രാക്ഷസനെ ശിവൻ ആക്രമിച്ചു എങ്കിലും അവൻ്റെ ഓരോ രക്തത്തുള്ളിയിൽ നിന്നും വീണ്ടും മറ്റൊരു അന്ധകൻ ജനിക്കുകയായിരുന്നു. പാർവതി എല്ലാ ദിവ്യജീവികളോടും അവരുടെ സ്ത്രീരൂപങ്ങൾ അഥവാ ശക്തിരൂപങ്ങൾ അഴിച്ചുവിടാൻ ആഹ്വാനം ചെയ്തു. അങ്ങനെ ഗണേശൻ തൻ്റെ സ്ത്രീരൂപമായ വിനായകിയെ സൃഷ്ടിക്കുകയും അന്ധകൻ്റെ രക്തം നിലത്ത് തൊടുന്നതിന് മുമ്പ് തന്നെ അത് കുടിച്ച് ആ അസുരനെ നിഗ്രഹിച്ചു എന്നുമാണ് ഐതിഹ്യം. ഈ ഒരു പ്രതിപാദ്യത്തെ തുടർന്നാണ് വിനായകി എന്നൊരു കൺസെപ്റ്റ്, ആ ഒരു സങ്കല്പം വരുന്നത്. ഏറ്റവും പുരാതനമായ ആനത്തലയുള്ള ദേവതയായ വിനായകിയുടെ വിഗ്രഹം
ഇപ്പോഴും കാണപ്പെടുന്നത് രാജസ്ഥാനിലെ റായ് എന്ന സ്ഥലത്തിലാണ്. അത് കഴിഞ്ഞാൽ തെക്കേ ഇന്ത്യയിൽ ഇത്തരത്തിൽ ഒരു പ്രതിഷ്ഠ നമുക്ക് എടുത്തു പറയാൻ കഴിയുന്ന ഒരു സ്ഥലം, നമുക്കെല്ലാം പരിചിതമായ ഒരു സ്ഥലം കൂടിയാണ് തിരുവനന്തപുരം. പണ്ട് തിരുവനന്തപുരം ജില്ലയിൽ ഉൾപ്പെട്ട ഇന്ന് കന്യാകുമാരി ജില്ലയിലായ സ്ഥാണുമാലയ ക്ഷേത്രം അഥവാ ശുചീന്ദ്രം ക്ഷേത്രം, അവിടുത്തെ ഒരു ഉപപ്രതിഷ്ഠയായി ഈ വിനായകിയുടെ പ്രതിഷ്ഠ കാണാൻ കഴിയും. ഇത്തരത്തിൽ സാരിയൊക്കെ ധരിച്ച് ഒരു സ്ത്രീ രൂപത്തിലുള്ള ഒരു വിഗ്രഹമാണ് നമുക്ക് തമിഴ്നാട്ടിൽ മറ്റ് ചില സ്ഥലങ്ങളിൽ കൂടി ഇത്തരത്തിൽ വിനായകിയുടെ പ്രതിഷ്ഠ ഉണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. എന്തു തന്നെയായാലും നമ്മൾ കണ്ടുശീലിച്ച അല്ലെങ്കിൽ കേട്ടുശീലിച്ച ഗണപതി രൂപങ്ങളിൽ നിന്നൊക്കെ ഏറെ വ്യത്യസ്തമാർന്ന ഒരു രൂപമാണ് ഈ കാണുന്ന വിനായകിയുടെ. ഇത്തരത്തിൽ നമ്മളിങ്ങനെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 32 രൂപഭാവങ്ങളിലുള്ള ഗണപതി, അതിൽ നിന്നും തിരഞ്ഞെടുത്ത 8 ഗണേശ സങ്കല്പങ്ങളിലൂടെയുള്ള ഒരു യാത്രയിലായിരുന്നു നമ്മൾ. ഈ ഓരോ ഭാവങ്ങളും നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ മനുഷ്യൻ്റെ ജീവിതയാത്രയുടെ പല തലങ്ങൾ തന്നെയാണ് ഇതിലൊക്കെ നമുക്ക് കാണാനാകുന്നത്. ഗണേശ പുരാണത്തിൽ പ്രതിപാദ്യമുള്ള ആ ഒരു 32 രൂപങ്ങൾ, ഗണേശൻ്റെ 32 ഭാവങ്ങൾ, അതിൽ നിന്നും തിരഞ്ഞെടുത്ത ഒരു 8 രൂപങ്ങളാണ് ഈ ഒരു വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ അവതരിപ്പിച്ചത്. ഇതിൽ ഞങ്ങൾ വിവരിച്ച എല്ലാ കാര്യങ്ങളും പൂർണ്ണമാണെന്നോ കൃത്യമാണെന്നോ ഒന്നും ഞങ്ങൾ അവകാശപ്പെടുന്നില്ല. എങ്കിലും ലഭ്യമായ വിവരങ്ങൾ പരമാവധി നിങ്ങളിലേക്ക് അത് ആസ്വാദ്യമാകുന്ന രീതിയിൽ ഒരു ചെറിയ വെർച്വൽ ബാക്ക്ഗ്രൗണ്ടോടുകൂടി അവതരിപ്പിക്കാൻ പറ്റി എന്നുള്ള ഒരു സന്തോഷത്തിലാണ് നമ്മൾ. നമുക്കറിയാം വളരെയധികം പ്രതികൂലമായ പ്രതിസന്ധി നിറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മുടെ ഒക്കെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഒരു മഹാവ്യാധി പടർന്നു പിടിച്ച സമൂഹത്തിൽ അത്തരം വ്യാധികളും ആധികളുമൊക്കെ ഒഴിഞ്ഞ് സമാധാനവും സന്തോഷവും കളിയാടാൻ മഹാവിഘ്നേശ്വരൻ മഹാഗണപതി നമ്മളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു. ഈ ഒരു വിനായക ചതുർത്ഥി ദിനത്തിൽ ഇത്തരത്തിൽ ഒരു പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിക്കാൻ കഴിഞ്ഞതിൽ ഒരു സന്തോഷം അറിയിക്കുന്നു. സൂചിപ്പിച്ചതുപോലെ എല്ലാവർക്കും നല്ലത് മാത്രം ഉണ്ടാകണമെന്ന് മഹാഗണപതി ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്തേ.